സന്നാദമായി പട്ടത്തൊരു 40 500 പളയത്തുഞ്ഞിൽ അടുക്കാൻ മുതൽ 6 പക്കന്നൂറ് വെല്ലുന്നു ഉള്ളാൾ 400 കഥം ചെപ്പ് ഉത്തരവാളി ആർക്കോടി മങ്ങൽപ്പാടുന്നു പയ്യപ്പോൾ നാട് 40 പയ്യക്ക് 25 ഏറെ ഒരു സന്തോഷമായി കാരണമായ പൂജാരി അമൃതലകര കണ്ണ ഇത്ത ദേരുനെ 40 ആ കുടുംബാധിപരോട് എല്ലാവരും സ്വന്തവുമായി എന്ത് മതിപ്പു ചോദ്യം വേണമല്ല ഏത് പ്രകാരം ആട്ട് ആ കുടുംബാധിപർക്കൊരു അനുഗ്രഹമാണ് ഞങ്ങളെ ഇവർക്കാരൊക്കെ അല്ലേ ആട്ട് ഭയപ്പാടേണ്ട ഇന്ന് കുഞ്ഞിത്തളി തറവാടിന്റെ അല്ലേ തറവാട് നിലനിർത്തിച്ചിട്ട് ഇന്ന് പുതിയ ഭവനം എത്തിയിട്ട് ആ തറവാട് ആ പടിഞ്ഞാറ് ചാമുണ്ടിയിലായിട്ടും വാഹനമൂർത്തിയായ കണ്ണൂർത്തിയായിട്ടും ആ ഭക്തനായിട്ടും അല്ലെ ഇന്ന് ആ പ്രതിഷ്ഠാനത്തെ ചെയ്യുന്ന നടക്കുന്ന കാലനേരത്ത് ആ മായക്കാര് ഏതെല്ലാം പ്രകാരം കഴിച്ചോന്ന ഇടവൈക്കിട്ട് വില പറയിച്ചിരുന്ന നേരുകൊണ്ട് ചാക്കിലർപ്പിച്ചോന്ന അലകത്തിന്റെ ഭയപ്പാടുണ്ടാവല്ലേ ആ കുടുംബാധിമാർക്ക് ഭയപ്പാട് വേണ്ട എത്ര ഏറെക്കുറെ ബന്ധുണ്ടാകും ഇല്ലാമോ ഞങ്ങൾ അതിനെ മഴക്കാരെ കൊള്ളാടിച്ചിട്ട് നിങ്ങൾ കൊണ്ട് കഴിച്ചോളൊക്കെ സന്തോഷത്തിൽ ഞങ്ങള് ശിക്കാരാക്കണക്കല്ലേ നിങ്ങളുടെ ഭവനത്തിൽ പടിഞ്ഞാറ്റിൽ കത്തിച്ച ദീപത്തിനും കോരി പിടിച്ച വെള്ളത്തിനും എടുത്ത് കഞ്ഞിക്കും അഭിമാനത്തിനും ഐശ്വര്യത്തിനും ഒരു പാട്ടക്കൂടെ വരാതെ ഞങ്ങൾ ഈ ഒരു കാര്യമൊക്കെ നടത്തി തരും ആ പാസാനമൂർത്തിയെ കള്ളൂറ്റും ആ പടിഞ്ഞാറ് ചാമുണ്ടി അയച്ചും അങ്ങനെ ആ കൊത്തി അങ്ങാടിക്കൊത്തി അയച്ചും ആ കാര്യക്കാരനായിട്ടും ഒരു ബുദ്ധിമുട്ട് ആ നാഗരാജനും ഉണ്ടായിട്ടും ഒരു ബുദ്ധിമുട്ടില്ലാതെ അയച്ചു കൂട്ടി തരും എല്ലാവർക്കും സന്തോഷമായി സന്തോഷം കുഞ്ഞുത്തുള്ള ഇടപാട് കുറെ കൊല്ലമായി അങ്ങനെ വീട് കെട്ടിട്ട് ബാത്റൂമായി കുടുംബക്കാർ ഏകരാഷ്ട്രീയമായില്ല ഏകരാഷ്ട്രീയം ഇപ്പോൾ നല്ല നാളും നല്ല മുട്ട കണ്ടു നല്ല ഏകരാഷ്ട്രീയമായി ആയിട്ടോട്ട് ബുദ്ധിയുണ്ടാക്കിയിട്ട് മനോജകനും മനോജകത്തിട്ട് ആ ബുദ്ധി ഉണ്ടാക്കിയിട്ട് ആ തറവാട് ഇങ്ങനെ തറവാട് ബുദ്ധിയായിട്ട് ഇന്ന് ആ പടിഞ്ഞാറ് ചാവട്ടിൻ്റെ പ്രതിഷ്ഠാവനും ആ കറുവട്ടിൻ്റെ പ്രതിഷ്ഠാവനും അങ്ങനെ ആ ഓമം വെച്ച് അല്ലേ ആ ഓമം വെച്ചിട്ട് ആ കലശം വിറ്റ് കാലനേരം അത് കലശവും ആൾക്കാരാ വിറ്റാട്ട് കൈപ്പിച്ചാറാ വിറ്റാട്ട് നേര് എന്തെല്ലാം കുറിച്ചോളുന്നു അണക്കെട്ടിടത്തിൽ വായ്പാടുണ്ടാവല്ലേ അത് എത്ര കുറവുണ്ടെങ്കിലും ഞങ്ങൾ അതിനെ വളരെ വെച്ചിട്ട് അത് വാടാത്തിന് വാതിൽ അമൃതവാദം പ്രവർത്തിച്ചിട്ട് ഇന്ന് ആ പ്രവർത്തിക്ക് ആ കുടുംബത്തിന് എല്ലാവരും പോന്നേറ്റും പെണ്ണേറ്റും നിരീക്ഷകാരും രാജിപ്പന് അഭിമന്യ ഐശ്വര്യത്തിന് ആരോഗ്യവും റപ്പത്ത് ഐശ്വര്യവും സൗഭാഗ്യമൊത്തിലാക്കും അവർക്ക് ഇനി മേൽക്ക് ഇങ്ങനെ കഴിച്ചെന്ന് വരും ഏകരാഷ്ട്രീയമായിട്ട് കഴിച്ചു ആ കുടുംബത്തിൽ എല്ലാവരും ഞങ്ങൾ പതിനാല് ഞങ്ങൾ ഉണ്ടായിട്ട് ഞങ്ങൾ രക്ഷിക്കുമോ അത്ര ഓർമ്മ വെച്ചൊരു കുടുംബക്കാർ പിന്നെ പിന്നെ 15ാവിൻ്റെ പ്രശസ്തമായി ആ കുറച്ചിൻ്റെ പ്രശസ്തമായി ആ തറവാട് നമ്മൾ ഇരിക്കാനും അത് ആണ്ടുപോയ ഗുരുകാരണന്മാർക്കും ആ വിളമ്പ് കഴിക്കുന്ന വീടാട്ടെ എൻ്റെ കുടുംബക്കാരെല്ലാം കുടുംബാന്മാരെല്ലാം ഓർമ്മ വെക്കാൻ എന്തത് അത് ആ ഗുരുകാരണന്മാർക്കും ബ്രഹ്മന്മാരുടെ ആ വീട് ഇരിക്കാനും അതിന് നല്ല കുടുംബക്കാരുടെ ഏക്കറ മനമില്ലാതെ മനമില്ലാത്തൊരു ബുദ്ധിയില്ലാതെ ബുദ്ധി ഉണ്ടാക്കിയിട്ട് ആരോഗ്യ സമ്പത്ത് ഐശ്വര്യം കൊടുത്തിട്ട് ധനം ഉണ്ടാക്കിയിട്ട് ആ വീട് ആയത്ര വേഗം കെട്ടി ഉണ്ടാക്കി കൊടുക്കണോ കുടുംബക്കാർ എല്ലാവരും അത്ര അനുഭവമായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിൻ്റെ കുടുംബാന്മാരോട് എല്ലാവരോടും പറയുന്ന കുഞ്ഞിത്തള്ളി തറവാട്ടിൽ ഞാൻ അന്ന് എൻ്റെ കോളേജ് രൂപ അന്ന് പാല് കയറിയെടുക്കത്തെ തറവാട് നിങ്ങൾക്കെല്ലാം അറിയോ എന്തിനു വേണ്ടി ഞാൻ പാമ്പായിട്ട് വരും അത് ഓർമ്മ വെച്ചാൽ ഞാൻ പാമ്പായിട്ട് ഇവിടെ വരൂ ആ എൻ്റെ തറവാട്
നന്നായെങ്കിൽ കുടുംബം നന്നാവും അല്ലേ? എൻ്റെ തറവാട് എൻ്റെ ബന്ധങ്ങള് തറവാട് നന്നായെങ്കിൽ കുടുംബം നന്നാവും. അതിന് വേണ്ടിയിട്ട് ഒരു തറവാട് ചെറിയതായിരുന്നു ഒരു ഭവനം കെട്ടിയിട്ട് ആ ഗുരുകാരന്മാർക്ക് ആദ്യം ഗുരുകാരന്മാർക്ക് ശരിയായില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ക്ഷേമം കിട്ടൂല. അവർക്ക് 1000 രൂപ ഒരു കൊല്ലാണ്ടല്ല 1000 രൂപ അതിനകത്ത് ആ ഭവനം നിർമ്മാണമാക്കിയിട്ട് അതിന് വേണ്ടി എടുത്തിട്ട് ബിരുദ് കൊടുത്തു. എന്നാലോ നിങ്ങള് ഇത് കുറ്റായിട്ടില്ല എല്ലാ കുടുംബത്തിനും ബാഴത്തോട്ടായിട്ട് ഞങ്ങൾ വിളയിക്കൂ. അത്ര അനുവാദം തരുന്ന അത്ര അനുവാദം ഞങ്ങളെ വില പത്തിമോഹം വെച്ചിട്ട് നിങ്ങൾ നടന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകുന്നിടത്തും ബെഡെടുത്തും അഭിമാനത്തിനും ഐശ്വര്യത്തിനും സൗഭാഗ്യ സമ്പത്തിനും ഒരു വാട്ടക്കെട്ട് വരട്ടെ. ഞങ്ങൾ ഈ ഒരു കാര്യക്കാട്ടും അത്ര ഞങ്ങൾ ചന്ദ്രഗിരി അഴികടന്ന് ഉദിപ്പ് കാസർഗോഡായി പെരുമ്പാടി അഷ്ടമനായി പപ്പനാട് ദുർഗിന്റെ വേറ്റിയെടുത്തു. അന്ന് കോട്ടിക്കാരനെ സന്ധ്യയ്ക്ക് പിടിച്ചെന്ന് കമ്പിക്കാരൻ സമ്മതിച്ചു. കുറഞ്ഞ് നെൽക്കുരു പറ്റിക്കൊണ്ട പെരുമ്പാടി അവിടെ തീർത്തിട്ട് ഇന്ന് മരുപോലില്ല സീർമ്പാവാറ്റി കുതിരോളി മഞ്ജുനാഥന്റെ വേറ്റെടുത്തു. ഉദിപ്പുൽ മഞ്ജുനാഥന് അഷ്ടമാസത്തിൽ ബ്രഹ്മാവിനെയും കൽപ്പിച്ചു. കുതിരോളി കൂട്ടക്കാലത്തിൻ്റെ അകത്ത് ഞങ്ങൾ 14 ജഗദോഷമായിട്ട് ഔട്ടാണ് തീർത്തുണ്ടോ പ്രസർ കൽപ്പിച്ചിട്ട് ഔട്ടാണ് തീർത്തുണ്ടോ സീർമ്പാവാറ്റി എന്ന് മരുപോലില്ല. മംഗളൂർ കടവ് കളക്കവിടാക്കി കടന്ന് സോമനത്തൻ്റെ വേറ്റെടുത്തു. സോമനത്തൻ്റെ ഇന്നത്തെ വനഭാഗം ഭൂനീറും കയ്യേറ്റി എന്ന് മരുപോലില്ല. പുള്ളാളെ മുക്കാളമൊട്ട നാട്ടിൻ്റെ കത്ത് ആ ഉഞ്ഞ വയ്യല് ആ പുതിയങ്കാടിയിലെ കുടുംബത്തിനെ കുറിച്ചു. അന്ന് കെസൽ കല്ലിട്ട് ഔട്ടാണ് തീർത്തുണ്ടോ തീർത്തിട്ട് ഒന്നത്തെ പടിവിടാളം ചെയ്ത് ഉച്ചകത്തെ കഞ്ഞി തീർത്തു. വെള്ളാന കണ്ടവരുടേനും ചീർമൽക്കും ചീർമൻ്റെ അനിയത്തിക്കും മരുപോലി മടവെട്ട രണ്ടേനും ചീർമ്പക്കും മരുപോലിയില്ല. അന്ന് കോപം തെട്ടു. മഞ്ഞുര 100 മില്ലിൻ്റെ കത്ത് ബടാജ മാലികത്തൂരിൻ്റെ വേറ്റെടുത്തു. ഒരു വട്ടം 12 ബടാജ മാലികത്തൻ്റെ വലഭാഗം ഭൂനീറും കയ്യേറ്റി എന്ന് മരുപോലില്ല. കല്ലത്തെ ഹരികടന്ന് നൂലിട്ടം കെട്ടാതെ ബംഗാളിക്കുളം മഹാനകുന്നു രത്നത്തിൻ്റെ മണ്ണ് അന്ന് വള്ളിയുടെ കോട്ടന്നു കുളിമേരാജുള്ളി അന്ന് നെല്ലത്തിൻ്റെ സംബന്ധപ്രകാരം പൂർണ്ണാവതാറെടുക്കും. നൂലിട്ടം കെട്ടാതെ കയറ്റിനെ കണ്ണെത്തല പർവ്വതായിക്കൊണ്ടോ പർവ്വതാക്കിട്ട് 4 വർണ്ണത്തിനെ 4 ഊരിനെ പിടിച്ച് അവിടെ തീർത്തുണ്ടോ. ഊരാരന്മാര് പരിഹാരന്മാര് 8 കർമ്മയാതിനും കൽപ്പിച്ചു. മൂലമഞ്ഞനെ മുടിച്ച് കസൽ കല്ലിടിച്ചു. പൽക്കമഞ്ഞനെ മുടിച്ച് വേളാടിച്ചു. അന്ന് ചെട്ടാർച്ചേനപ്പോൾ വടാലമന്ദിരമാതി പഹാരി കുട്ടായാലും അക്കരെ മുട്ടുകുണ്ടായാലും അക്കരക്കര 100 അക്കര് ഓമഞ്ചൂറും മറ്റമ്പുടി മറ്റമ്പാടി 4 ഊരിലും 100 മീനും കൽപ്പിച്ചു. അങ്ങനെ 5 വരക്കും ഭരണകാലാക്കി തീർത്തു. അവതാരം തീർത്തു. പാടായകൾക്ക് വട ചെയ്തു. ചോരകളാക്കി തെക്കേ മുക്കഞ്ചേരിൻ്റെ വള്ളിയറിൽ തീർത്തു. അന്ന് 15 വെച്ച് പാടാങ്കര അല്ലേ കണ്ണ വാങ്ങിക്കൽ വെച്ച് എന്നും ഒരുപോലില്ല. 3000 പട്ട നാട്ടിൻ്റെ കെട്ട് അങ്ങേരിക്കാലം കുമ്പയിലെ ചാവടി വേളകെട്ട വള്ളി പാറായിലോട്ടാണോ ഒരു നാൾ ഒരു മുട്ട കണ്ടു. ഒരില്ലം പരിക്കത്തേനെ കുടിച്ചു. 5 കണ്ട കല്ല് 5 കണ്ട പെരു 5 കൈക്ക് 5 കൊടിയിലേക്ക് ആ പരിക്കത്തിൻ്റെ നാവ് കഴിഞ്ഞ് ആമ്പാട് അഷ്ടകം ഉറപ്പിട്ടുണ്ടോ എന്ന് മതിപോലില്ല. മുഖം തിരിഞ്ഞു. 1000 പട്ട നാട്ടിൻ്റെ കെട്ട് ഹൈരവതി ഹൃദയന്മാരും വീരന്മാരും ചീരദേവൻ അടൂർദേവം മുരളുദേവം പടാജവും കുഞ്ചത്തുരവും കോളിഗ്രഹവും ചാർത്തവും മജ്ജൽദേവം മൃജദേവും മഹാഗണപതി ആദിസുബ്രഹ്മണ്യം അങ്ങനെ ഞങ്ങളുടെ കേൾക്കോട്ടോ എന്ന് മതിപോലില്ല. വെള്ളം കൊണ്ടൊരു വെളിയോട്ടെൻ്റെ കെട്ട് ആനകോൾ ഹൃദയത്തിന് കുതിരകോൾ ഹകത്തിന് ഉദിപ്പൻ കെട്ട് ഭടനാര 3 മുക്കാൽ കളിക്കാൻ ആട്ടൊഴിച്ചിട്ട് ഒരില്ലം ഭടകല്യാനെ കുടിച്ചു. ചറാൽക്കല്ല് ചുമലൽക്കല്ല് എന്നൊക്കെ സർവല്ലിട്ടുണ്ടോ ഇട്ടിട്ട് ഔട്ടാൻ തീർത്തുണ്ടോ. അന്ന് വിളിച്ചവര് ഒട്ടക്കിരുമന്ദിരവാദി ഒട്ടക്കിരവാദിനെ കടമ്പലക്കാരെ ബഹുരയ്യായിരം 2 കൗടൂരയ്യായിരം മാട്ട കൗക്കരി 3 ഗ്രാമം 5000 പട വിളിച്ചല്ലേ എന്നാ എൻ്റെ കാരണനെ പൂജാരി. അങ്ങനെ തെക്കേ ഭാഗം ഈശ്വരൻ്റെ മൂല നോക്കി ആ പട്ടം പിരിക്കുന്ന കട്ടം പിരിച്ചു. നിങ്ങളെ മൂലമായ കാലത്ത് ഞങ്ങളെ നേതൃത്വത്തിൽ പട്ടം പിരിക്കുന്ന കട്ടയിൽ എന്തെല്ലാം വിധു ഞങ്ങൾക്ക് വഴങ്ങി.
ആ വാണിരാജന്റെ മകനാ കേട്ടിലാക്കണമെങ്കിൽ സത്യനെ കല്ലുനാട്ടി, ശിവനെന്നെ മരനാട്ടി, മാസത്തനെ ഹട്ടമരുത്തി, മാസത്തനെ കയറിട്ട്. ആ പാണ്ഡ്യരാജന്റെ മകന് കേട്ടിലാക്കണമെങ്കിൽ മന്ത്രാജ് ഇടവനും ഇടക്കാരനും 3 ഗ്രാമപഞ്ചായത്തോടും 40 വില്ലും 4 ഒട്ടനക്കാരും 4 കുട്ടിക്കാരന്മാരും ഇടവും മരവും നിർത്തിയിട്ട് ആ പാണ്ഡ്യരാജന്റെ മകനെ നീലകണ്ഠനെ കേട്ടിലായിക്കോട്ടെ. ആകിൽ കൊല്ലത്തിൽ 12 സംക്രമണം കൽപ്പിച്ചു. ഞങ്ങൾക്ക് 3 സംക്രമണം ഞങ്ങൾക്ക് കൽപ്പിച്ചു. കർക്കിടക മാസം അടിച്ചുകെട്ടി, ചിങ്ങമാസം തട്ടിപ്പറന്ന് 30 ദീപചക്രം, 30 ചിങ്ങമാസം 1 8 അഭിഷേകം, 9 നവരാത്ര, തിലമാസം 10 8 തിലപുത്തരി, 8 മംഗലകല്യാണം, 8 വിശ്വസംക്രമണം. പൊടി പോയിട്ട് ചേർ വരുമ്പോഴേക്ക് ആ വിശ്വത്തിന് വരെ ചായ്ക്കാതി. നിങ്ങളെ മൂലമാരുടെ കാലത്ത് ഞങ്ങളുടെ കെട്ടിയാണ് കഥ പരമാർത്ഥം. ആ കെട്ടിന് ഇന്നോട് സേവനം വെച്ചില്ലല്ലോ കണ്ട. അന്ന് ഇക്കുമേലെ, ഹാലിമേലെ, ഹരളിമേലെ, ഗോളിമേലെ, റോട്ടിൽ തോട് പോലെ, കാട്ടിൽ കാട് പോലെ, അമ്പലത്തിൽ അമ്പലം പോലെ, കടപ്പുറത്ത് കടപ്പണം പോലെ ഒരു വിളക്ക് വെച്ചിട്ട് അന്ന് 8 മുപ്പിടി ചോറ് വെച്ചതല്ലേ. അങ്ങനെ കെട്ടിപ്പോ മാംസന്മാർക്ക് ഭക്തി കുറഞ്ഞു പോയി, ആചാരം കിട്ടിയില്ല അല്ലേ. ആ ഞങ്ങൾക്ക് നേറ്റ് എല്ലാം 3 ഗ്രാമത്തിനും 40 വില്ലും എല്ലാ സഞ്ചക്കും ഞങ്ങൾ എല്ലാ വീട്ടിലും പോകും. ഇപ്പൊ ഫോണിന്റെ ബൈ കെട്ടീനല്ലേ അല്ലേ കണ്ണാ. എല്ലാം ഇപ്പൊ ആചാരം നീക്കി എല്ലാവർക്കും കൊണ്ടുവരും. അങ്ങനെ ഇല്ലാതെ സീക്കെല്ലാം ആ നല്ല ചീക്കുന്നു അല്ലേ. അത് അതിനെ ഓർമ്മിക്കില്ല മാംസന്മാർ. ഇല്ലാതെ നിങ്ങൾ അന്ന് ഒരു 3 മാസം കൊറോണ രോഗം വന്നല്ലേ. ഈ 3 ഗ്രാമത്തിനും 40 വില്ലും ബാധിച്ചിട്ടില്ലല്ലേ. ഞങ്ങൾ ഇവർ ഞങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ ആ മാനം അച്ചുകെട്ട് ഹാലായും നിപ്പും നിലയും അടുപ്പും തെളിപ്പും വലിയവർക്കും തെരും കുടി എന്ന് സംഭവിച്ചതാണ് ഞങ്ങൾ. അതിപ്പോ എല്ലോ ആ ഭക്തി ഇല്ലല്ലേ. അത്രയാണ് എല്ലാവരും പറ്റുന്ന എല്ലാവരും ഓർമ്മിച്ചിട്ട് നടന്നോളി മേൽക്കും. അങ്ങനെ ആ തറവാട്ട് ഏകരാശിയാക്കി എല്ലാവരും ബുദ്ധി ഉണ്ടാക്കിയിട്ട് മനം ഉണ്ടാക്കിയിട്ട് ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം, സൗഭാഗ്യം കൊടുത്തിട്ട് ആ വിദ്യാഭ്യാസം പഠിക്കുന്നവർക്ക് നല്ല അനുവാദമായിട്ട് ഈ കുടുംബത്തിൽ ഞങ്ങൾ ഇവരും കാര്യക്കാരനും ആ പടയാൻ വേണ്ടി കള്ളൂർക്ക് കുറച്ച് ഞങ്ങൾ അനുകൂലമാക്കിയിട്ട് വരും. കൊല്ലം കഴിച്ചോണ്ടിങ്ങനെ വേഗം ആണ്ടുപോയൽക്കാ ബ്രഹ്മ കഴിപ്പനി ആ തറവാട് വ്യാപാരികളുടെ എത്രയേറെക്കുറെ വന്നിട്ടുണ്ടോ. നിങ്ങൾ പോന്നിടത്തേക്കായിട്ടും വരുന്നിടത്തേക്കും അഭിമാനത്തും ഐശ്വര്യവും എടുക്കുന്ന ചാക്കരിലാട്ട്, ബാക്കി പോക്കലാട്ട്, നിത്തത്തിലാട്ട് എത്രയേറെക്കുറെ വന്നിട്ടുണ്ടോ. ഞങ്ങളതിനെ വള്ളാടച്ചിട്ട് നിങ്ങളെ പടിഞ്ഞാറ്റിൽ കത്തിച്ച ദൈവത്തിനും കോരി പിടിച്ച വെള്ളത്തിനും എടുത്ത് കഞ്ഞിക്കും അഭിമാനത്തിനും ഐശ്വര്യത്തിനും ഒരു പാട്ടക്കൂടെ വരാതെ ഞങ്ങളെ ഇവരും കാരക്കാരും കാത്തു. ഞങ്ങളെ പട്ടത്തൂർ 40 ഈ കുഞ്ഞിത്തിൽ തറവാട്ടിലെ കയ്യെടുത്ത് പോകുന്ന കാലത്ത് മായക്കാരൻ എന്ത് കെട്ടിയവരുടെ സന്തോഷത്ത് എത്ര ഏറെക്കുറെ വന്നിട്ടുണ്ടോ. ഞങ്ങളതിനെ പള്ളാട് വെച്ചിട്ട് നിങ്ങൾ പോകുന്നിടത്തേക്കായിട്ടും വരുന്നിടത്തേക്കായിട്ടും 14 എടുത്ത് അനിപ്പും അഭിമാനത്തും ഐശ്വര്യത്തിനും ആ 96 മഹാവിധിക്കായിട്ടും ഞങ്ങളെ ഇവരും കാര്യക്കാരും 14 മാസം ഈ കണക്കോട് കൊടുത്താടുക്കാൻ സന്തോഷത്തിന് സ്വീകാരാക്കണക്കല്ലേ. ഇങ്ങനെ പോകുന്നിടത്തേക്കും വരുന്നിടത്തേക്കും 14 എടുത്ത് കഴിക്കും അഭിമാനത്തും ഐശ്വര്യത്തിനും ഒരു കുറവ് വരുത്താതെ അവരവരെടുക്കുന്ന ഉദ്യോഗത്തിനായിട്ട് പോകുന്നതിനായിട്ട് വരുന്നതിനായിട്ട് 14 എടുത്ത് കഴിക്കും അഭിമാനത്തും ഐശ്വര്യത്തിനും എന്നായിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഓരോരോ കുഞ്ഞുകുട്ടി സംസാരം പഠിക്കുന്ന വിദ്യക്കായിട്ടും ബുദ്ധിക്കായിട്ടും ജ്ഞാനത്തിനായിട്ടും ശക്തിക്കായിട്ടും ഒരു കുറവ് വരുത്താതെ അവരവരെ നാടിൻ്റെ കൂടെ സരസ്വത്യായ നിലനിർത്തി അവരവരുടെ ശരീരത്തിന് വരുന്ന രോഗങ്ങളോ ദീനങ്ങളോ എന്ത് വന്നിട്ടുണ്ടെന്നും ആ മാനവീരി വന്നിട്ടുണ്ടോ തട്ടി കടകൾ പാലിച്ചിട്ട് ഇങ്ങനെ കെട്ടിയ മാംഗല്യത്തിനായിട്ടും സിന്ദൂരത്തിനായിട്ടും കുത്തിയ നെരിക്കായിട്ടും കുത്തിയ പുഷ്പത്തിനായിട്ടും ഒരു പാട്ടക്കട വരാതെ ഞങ്ങളെ ഇവരും കാര്യക്കാരും കാത്തിരക്ഷിച്ചു ഭയപ്പാടുണ്ട് 14 എല്ലാവരും
കാര്യക്കാരും ആ പടിഞ്ഞാറ് ചാമുണ്ടിയായിട്ടും പാസാനമൂർത്തിയായിട്ടും അങ്ങാടി കൊത്തിക്കാരത്തിയായിട്ടും അങ്ങനെ പ്രേമനായിട്ടും ആ നാഗരാജനെ കൊറ്റം എല്ലാവരും ഭയപ്പാടുണ്ട്. അതിനാൽ തന്നെ അങ്ങനെ എല്ലാ മനുഷ്യരുടെ കുടുംബാധിമാരോടും ഇങ്ങനത്തെ ഒരു മാറ്റം കിട്ടണമെങ്കിൽ എത്ര ബുദ്ധിമുട്ട് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ മുഖത്തോട് മുഖം കണ്ടിട്ട് നിങ്ങളോട് സംസാരിച്ചു. കഷ്ടപ്പെട്ടിട്ട് ആ മഞ്ഞും വേളും ഉപയോഗിച്ച് അല്ലേ ഞങ്ങളെ ഇവരെ കാണാനുള്ള ഭാഗ്യത്തെ ഉണ്ടാക്കി അത്ര ഓർമ്മ വെച്ച് തന്നോളി. ധനത്തിന്റെ ഭാഗത്താണ് ഞങ്ങൾ എടുത്തല്ലോ. ധനം കോരിട്ട് ഞങ്ങൾ തരില്ല. ധനം ഉണ്ടാക്കി നടക്കട്ടെ. ആ ഈ വിദ്യത്തിന് ഞങ്ങൾ ഉണ്ടാക്കി 10 കളിച്ചിട്ട് ധനം ഉണ്ടാക്കി തരുക. 1000 രൂപ ഭവനത്തിന്റെ നിർമ്മാണം ആയിക്കോളി. ആ ഗുരുകാരന്മാർക്ക് ബലപ്പി. എന്നാൽ എന്തും ഒരു ബുദ്ധിമുട്ടും വരാതെ ഈ കുടുംബത്തിലെ കരാശമായിട്ട് അല്ല ഞങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങൾ ഞങ്ങൾ 50 കാലക്കാരന് ആ പട്ടം വലിക്കുന്ന പട്ടുണ്ട് ആടുന്ന് വെച്ചിട്ട് നിങ്ങൾ കൈ ഇത്ര അനുഭവം ഞങ്ങൾ 50 കാലക്കാർ നിങ്ങളെ എന്നാട്ടെ മംഗള കല്യാണത്തിന് പൂജാരി അമൃതലക്കര കണ്ണ എല്ലാ എന്റെ 40 ജില്ലയോട് എന്റെ കുടുംബാധിമാരോട് കണ്ണാലായിക്കൊള്ളുന്ന കഷ്ടപ്പെട്ടിട്ട് ഈ തറവാട്ടിന് വേണ്ടിയിട്ട് അല്ല സേവ ചെയ്യുന്ന ആ ചെയ്യുന്ന കാലഘട്ടത്ത് മഴക്കാറ് ഏതെല്ലാം പ്രകാരം കഴിച്ചോളണം ഇടവൈക്കിട്ട് വില പറയിച്ചിരുന്ന നേരിട്ട് ചാട്ടി ഏൽപ്പിച്ചോളണം അനുഭവത്തിന്റെ ഭയപ്പാടുണ്ടാല് കാര്യക്കാരന് മനുഷ്യങ്ങളെ ഭയപ്പാടുണ്ട് എത്ര ഏറെക്കുറെ ബന്ധുണ്ടോ നിങ്ങളെ വെള്ളമടച്ചിട്ട് നിങ്ങൾ പോകുന്നിടത്തേക്കും വരുന്നിടത്തേക്കും അഭിമാനത്തിനും യശസ്സിനും ഒരു പാട്ടൊക്കെ വരാതെ നിങ്ങളെ അച്ചിക്കട്ട ആചാരത്തിനും നെരിക്കും കുരിക്കും ഒരു പാട്ടൊക്കെ വരാതെ നിങ്ങളെ കുഞ്ഞുകുട്ടി സംസ്കാരത്തിനും അങ്ങനെ പോകുന്നിടത്തേക്കും അഭിമാനത്തിനും യശസ്സിനും ഒരു ഉടവുമില്ലാതെ ഞങ്ങളെ ഒരു കാര്യക്കാരന് കാത്തുരക്ഷിച്ചു എല്ലാം മാത്രമേ സൂക്ഷ്മത്തിൽ എൻ്റെ കാര്യക്കാരൻ്റെ മനസ്സിൽ നടന്നു മുമ്പത്തെ വിലൊക്കെ ചെയ്യേണ്ട ഇനി എൻ്റെ കുഞ്ഞിത്തിൽ തറവാട് കഴിഞ്ഞ് അതേ പ്രകാരം എൻ്റെ മനുഷ്യങ്ങളും വേണം അല്ലേ കുടുംബാധികർക്ക് ഒരു വിശ്വാസം ഭക്തി വേണം കുടുംബാധികർക്ക് പള്ളടച്ചിൽ നിങ്ങൾ പോകുന്നിടത്തേക്കും വരുന്നിടത്തേക്കും അഭിമാനത്തും ഐശ്വര്യത്തിനും ഒരു കുറവ് വരുത്താതെ ആ 96 മാവിധിക്കായിട്ട് ഞങ്ങളെ ഇവർ കാര്യക്കാരൻ കാത്തുരക്ഷിച്ചു ഇപ്പോൾ തന്നെ എല്ലാവരും കുടുംബാധിമാർക്കും എല്ലാവർക്കായിട്ട് ഇപ്പോൾ തന്നെ ജോഗം വർത്തം ശരി
ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.